നമസ്കാരം. +2 NOS ചാപ്റ്റർ ഫോർ ഫാദർ, ഡിയർ ഫാദർ. ഇതൊരു ലെറ്ററാണ്. രാഹുൽ തൻ്റെ അച്ഛന് എഴുതുന്ന ഒരു ലെറ്റർ. രാഹുലിന് തൻ്റെ അച്ഛനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഒരു ലെറ്റർ രൂപത്തിൽ എഴുതുകയാണ്. ഇത് 2 സെക്ഷനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു സ്റ്റോറിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പോർഷനാണ് നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ഒരു ലെറ്റർ രൂപത്തിൽ തന്നിരിക്കുന്നത്. ടോപ്പിക്കിലേക്ക് കിടക്കാം. സെക്ഷൻ ഫസ്റ്റിൽ ആദ്യത്തെ പാരഗ്രാഫ് എന്താണെന്ന് നോക്കാം. അവന് പറ്റിയ തെറ്റ് എന്തെന്ന് വെച്ചാൽ കിട്ടേണ്ട ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്കിലേക്ക് ആയിപ്പോയി. അതായത് രാഹുലിന് കിട്ടേണ്ട റാങ്ക് ഫസ്റ്റിൽ നിന്നും സെക്കൻഡിലേക്ക് ആയിപ്പോയതിനുള്ള കാരണം അവൻ അച്ഛനോട് പറയുന്നതാണ് ഈ ലെറ്ററിൻ്റെ ഫസ്റ്റ് പാരയിൽ കൊടുത്തിരിക്കുന്നത്. അച്ഛനോട് അവൻ പറയുകയാണ്, അച്ഛൻ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ കെയർ ആയിട്ടുള്ളൊരു അച്ഛനാണ്. അതുകൊണ്ട് തന്നെ അച്ഛനെ കൺവിൻസ് ചെയ്യിക്കുക എന്നതാണ് രാഹുലിൻ്റെ ലക്ഷ്യം. അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നതിന് മുൻപ് നല്ലോണം ചിന്തിച്ച് വേണം ആൻസർ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഈ ചിന്ത എന്നുള്ള വേർഡ് അവൻ്റെ ജീവിതത്തിലെ വളരെ സ്വാധീനിപ്പിച്ചു. അതിൽ നിന്നുണ്ടായ ഒരു റിഫ്ലക്ഷനാണ് അവൻ ഈ ലെറ്റർ രൂപത്തിൽ നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മളൊരിക്കലും ക്ലോസായി ഇരുന്നിട്ടില്ല. അതായത് രാഹുൽ അച്ഛനോട് പറയുക, അച്ഛാ നമ്മളൊരിക്കലും ക്ലോസായി ഇരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് എനിക്കൊരിക്കലും പറയാൻ കഴിയില്ല. എന്നിരുന്നിട്ട് കൂടി ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് ഈ ലെറ്ററിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അച്ഛൻ നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ്, നല്ലപോലെ കുടുംബം നോക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അച്ഛൻ്റെ കടയിൽ പൈതഗോറസ് തിയറമോ ന്യൂട്ടൻ്റെ ലോയോ അച്ഛൻ്റെ ഡോക്ടർ ഫ്രണ്ടോ അച്ഛൻ്റെ ലോയർ ബ്രദറോ ഉപയോഗിക്കുന്നില്ല എന്നാണ് ഈ ഫസ്റ്റ് പാരയിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. പപ്പ മൈ ഗ്രാൻഡ് ഫാദർ സ്പീക്സ് ഓഫ് എ കെയർ ഫ്രീ ആൻഡ് ബ്യൂട്ടിഫുൾ ചൈൽഡ്ഹുഡ്. അതായത് രാഹുൽ പറയാണ്, രാഹുലിൻ്റെ അച്ഛൻ രാഹുലിനോട് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് വളരെ ഭംഗിയായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം എങ്ങനെ എൻജോയ് ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. ഗ്രാൻഡ് പേയുടെ ചെറുപ്പകാലം വളരെ സന്തോഷത്തോടെ അദ്ദേഹം എൻജോയ് ചെയ്തിരുന്നു. മാങ്ങ പറിക്കാൻ പോവുകയും പേരയ്ക്ക പറിക്കാൻ പോവുകയും ചെയ്യുമായിരുന്നു. പിക്നിക്കിന് പോകുമായിരുന്നു. നല്ല രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുമായിരുന്നു. അങ്ങനെ മുത്തച്ഛൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ ലൈഫ് എപ്പോഴും ബിസിയാണ്. പിന്നെന്താ പറയുന്നത്, ഭയങ്കര സ്ട്രെസ്ഫുള്ളായ ലൈഫാണ്. അത് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പം പറയുന്നത്, മുത്തശ്ശൻ തൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞത് ഫിബിങ് ആയിരുന്നു. ഫിബിങ് മീൻസ് എന്താ, നുണ. അതോ മുത്തശ്ശൻ്റെ ഏജായ 70 വർഷം കൊണ്ട് ലോകം കീഴ്മേൽ മറിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. ഇതിലൊരു വേർഡ് കൊടുത്തിട്ടുണ്ട്, ടോപ്സി ടർവി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ മീനിങ് ആണ് തലകീഴായി എന്നാണ് പറയുന്നത്. ഇനി തേർഡ് പാരഗ്രാഫിൽ ഗ്രാൻഡ് മദറിനെയും മദറിനെയും കുറിച്ചാണ് പറയുന്നത്. ഗ്രാൻഡ് മദർ വിദ്യാഭ്യാസം കുറഞ്ഞൊരു വ്യക്തിയായിരുന്നു. എന്നിരുന്നിട്ട് കൂടി മുത്തശ്ശി സന്തോഷവതിയായിട്ടാണ് രാഹുൽ കണ്ടിട്ടുള്ളത്. അവരുടെ ഫ്ലവേഴ്സും, അതായത് ഗാർഡനും പോട്ട്സും അതിൽ പിന്നെ ഭഗവത്ഗീതയിലുമായിട്ട് അവരുടെ സന്തോഷം കണ്ടെത്തിയിരുന്നു. എന്നാൽ അമ്മ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ലേഡി ആയിരുന്നു. പക്ഷേ അമ്മ എപ്പോഴും ടെൻസ്ഡ് ആണ്, നെർവസ് ആണ് എന്നാണ് രാഹുൽ പറയുന്നത്. അപ്പോൾ രാഹുൽ പറയാണ്, അച്ഛാ ലിറ്റററി മേക്സ് അസ് റെസ്റ്റ്ലെസ്, അഫ്രൈഡ് ആൻഡ് ഫ്രസ്ട്രേറ്റഡ്. അതായത് വിദ്യാഭ്യാസം നമ്മളെ പേടിയുള്ളതും മാനസികമായുള്ള വിഷമങ്ങളും തരികയാണ് എന്നാണ് രാഹുൽ ഈ പാരാഗ്രാഫിൽ പറയുന്നത്. അതായത് തേർഡ് പാരഗ്രാഫ്. ഇനി നമുക്ക് സെക്ഷൻ സെക്കൻഡിൽ എന്താ പറയുന്നത് നോക്കാം. ഓ പപ്പ, ലാസ്റ്റ് വീക്ക് മൈ റോസ് പ്ലാന്റ് ആൾമോസ്റ്റ് ഡൈഡ്. അതായത് ലാസ്റ്റ് വീക്കിൽ എൻ്റെ റോസെല്ലാം നശിച്ചു പോകാൻ തുടങ്ങുകയാണ്. അപ്പം ഞാൻ എൻ്റെ ടീച്ചറോട് ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് ഇവയൊക്കെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ടീച്ചർ എന്നോട് പറഞ്ഞത് തോട്ടക്കാരനോട് പോയി ചോദിക്കാനാണ് എന്നാണ് രാഹുൽ അച്ഛനോട് പറയുന്നത്. അപ്പോൾ രാഹുൽ തന്നെ പറയുന്നത്, ടീച്ചറാണ് എന്നെ ഈ പെസ്റ്റിസൈഡ്സ് ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അത് ഏത് വിധത്തിൽ ഉപയോഗിക്കണമെന്ന് ആരും അറിയുന്നില്ല എന്നാണ് പറയുന്നത്. ആ പഠനം വഴി ഇത് ഏത് വിധത്തിൽ ഉപയോഗിക്കണമെന്ന് അറിയുന്നില്ല. പിന്നെ ഇത് പറയുന്നത് ന്യൂട്ടൻ്റെ സിദ്ധാന്തത്തെക്കുറിച്ചാണ്.
എന്തുകൊണ്ടാണ് താഴേക്ക് ഈ ആപ്പിൾ വീഴുന്നതെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. ഒരു ആർക്കിമിഡീസ് തിയറിയും എനിക്കറിയേണ്ടതില്ല. എനിക്കറിയേണ്ടത് ഒരു ചെടി നശിച്ചു പോവാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും, ഒന്ന് കറണ്ട് പോയാൽ എങ്ങനെയാണ് ഫ്യൂസ് കെട്ടേണ്ടതെന്നും, ഒരു മരം ഉപയോഗിച്ച് എങ്ങനെ ഈ കാർപ്പൻറ്റിങ് ടൂൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു ഡെസ്ക് ഉണ്ടാക്കേണ്ടതെന്നുമാണ് എനിക്ക് അറിയേണ്ടത്. ഇങ്ങനെ ലൈഫിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുറച്ച് എനിക്കറിയാൻ ആഗ്രഹമുള്ളത് എന്നാണ് പറയുന്നത്. ഹൈപ്പോട്ടേനിയസത്തെക്കാളും സ്ക്വയർ റൂട്ടിനേക്കാളും ഒക്കെ ഇതൊക്കെ പഠിക്കുന്നതിനേക്കാളും ഇങ്ങനെയുള്ള ബേസിക് ഘടകങ്ങളാണ് പഠിക്കേണ്ടതെന്നും രാഹുൽ പറയുന്നുണ്ട്. വൈസ് എന്ന് ഒരു വേർഡ് കൊടുത്തിട്ടുണ്ട്. വൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട് വിസ്ഡം, അറിവ്. പപ്പ, ഞാനൊരിക്കൽ ഗ്രാൻഡ് മദറിനോട് ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഈ അറിവ് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, പപ്പയ്ക്ക് അറിയുമോ, ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് എനിക്ക് ഇത്രയും അറിവ് കിട്ടിയത് എന്ന് രാഹുലിനോട് ഗ്രാൻഡ്മ പറഞ്ഞു. ഇത് കേട്ടിട്ട് പപ്പയോട് രാഹുൽ പോയി ചോദിക്കുകയാണ്, പപ്പ, നമ്മൾ ജീവിക്കുകയാണോ അതോ ജീവിതത്തിലെ വെറും യാത്രികരാണോ എന്ന്. എനിക്കിപ്പോൾ ഉള്ള പേടി എന്തെന്ന് വെച്ചാൽ, എപ്പോഴെങ്കിലും ന്യൂട്ടനെ ഫേസ് ടു ഫേസ് കാണാൻ കഴിഞ്ഞെങ്കിൽ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം പഠിക്കുന്നതിൽ അത്രത്തോളം ബിസിയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ന്യൂട്ടനെ ഫേസ് ടു ഫേസ് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയാണ്ട് പോകുന്നേ എന്നാണ് രാഹുൽ പറയുന്നത്. പിന്നീട് പറയുന്നത്, ഒരു അവാർഡ് വിന്നിങ് ഫിലിമിൽ വിനു എന്ന ബോയ് ചെമ്പരത്തി ചുവന്ന കളറാണെന്ന് 100 പ്രാവശ്യം പറയുന്നുണ്ട്. എന്നാലും അവൻ എക്സാമിന് കളർ ചെയ്തപ്പോൾ അതെന്തായി, യെല്ലോ കളറാണ് അടിച്ചത്. നമ്മളെല്ലാവരും മിസ് ചെയ്യുകയാണ് ആസ്വദിച്ച് ജീവിക്കേണ്ട ജീവിതത്തെ എന്നാണ് രാഹുൽ പറയുന്നത്. നമുക്ക് ലാസ്റ്റ് പാരഗ്രാഫ് നോക്കാം. എൻ്റെ സെക്കൻഡ് റാങ്കിലേക്കുള്ള വഴി എങ്ങനെയായിരുന്നു, ആ തെറ്റ് എങ്ങനെ സംഭവിച്ചു എന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതൊരു ഗ്രാമർ മിസ്റ്റേക്ക് ആയിരുന്നു എന്നാണ് പറയുന്നത്. 2T എന്നുള്ളത് 4T എന്ന് എഴുതി, അങ്ങനെയാണ് ആ മാർക്ക് നഷ്ടപ്പെട്ടത് എന്നാണ് പറയുന്നത്. അതിൽ രാഹുലിന് അത്രത്തോളം അമർഷമുണ്ട് എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പറയാണ്, ടീച്ചർ, ഇനി ജോർജ് ബുഷാണ് ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ, ഇനി ഭൂമി പരന്നതാണെന്ന് പറഞ്ഞാലും ഇനി അങ്ങനെ ആവട്ടെ. അച്ഛൻ പേടിക്കണ്ട. എൻ്റെ ഫസ്റ്റ് റാങ്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതി എൻ്റെ മാർക്കിന് നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ അച്ഛൻ്റെ അഡ്വൈസ് ശ്രദ്ധിച്ചോളാം എന്നാണ് പറയുന്നത്. പിന്നീട് ലാസ്റ്റ് ഒരു PS എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. as always yours ever obedient son രാഹുൽ എന്ന് കൊടുത്തതിന് ശേഷം your eyes will not see this anguished plea എന്ന് പറഞ്ഞിട്ട് PS കൊടുത്തിട്ട് 2 സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. PS എന്നുള്ളത് പോസ്റ്റ് സ്ക്രിപ്റ്റ് എന്നാണ് മീൻ ചെയ്യുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് രാഹുലിൻ്റെ ഇമോഷൻസിനെ കുറിച്ചാണ്. എൻ്റെ വേദനയും ദേഷ്യവും അച്ഛന് കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ ഭാരമൊന്ന് കുറഞ്ഞോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ലെറ്റർ എഴുതുന്നത് എന്നാണ് പറയുന്നത്. എഡ്യൂക്കേഷൻ മാത്രമല്ല, പേഴ്സണാലിറ്റിയും കൂടി ജീവിതത്തിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്നും കൂടി പറയുന്നുണ്ട്. ഇത്രയുമാണ് ഈ ലെസണിൽ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് പഠിക്കുക. താങ്ക് യു.